പ്ലസ് ടു കെമിസ്ട്രിയിലെ സൊല്യൂഷൻ എന്ന ചാപ്റ്ററിലെ ചില ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സൊല്യൂഷൻ എന്ന ചാപ്റ്ററിലെ കൂടുതൽ ചോദ്യങ്ങൾ മുൻ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. അത് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് പ്രിപ്പയർ ചെയ്താൽ ഈ ചാപ്റ്ററിലെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കഴിയും. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. സൊല്യൂഷൻസ് എന്ന ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ അബ്നോർമൽ മോളിക്കുലാർ മാസും. അതുമായി ബന്ധപ്പെടുന്ന ചില ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയത്. ഒന്നാമത്തെ ചോദ്യം, ഡിഫൈൻ ദി ഫോളോയിങ്. ഒന്നാമത്തത് ഓസ്മോട്ടിക് പ്രഷറിന്റെ ഡെഫിനിഷൻ ആണ്. ഇറ്റ് ഈസ് ദ എക്സസ് പ്രഷർ ദാറ്റ് മസ്റ്റ് ബി അപ്ലൈഡ് ഓൺ ദ സൊല്യൂഷൻ സൈഡ് ടു പ്രിവെന്റ് ഓസ്മോസിസ്. ഓസ്മോസിസ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള പ്രഷറിനെയാണ് ദാറ്റ് ഈസ് കോൾഡ് ഓസ്മോട്ടിക് പ്രഷർ. ദ എക്സസ് പ്രഷർ ദാറ്റ് മസ്റ്റ് ബി അപ്ലൈഡ് ഓൺ ദ സൊല്യൂഷൻ സൈഡ് ടു പ്രിവെന്റ് ഓസ്മോസിസ്. രണ്ടാമത്തെയാണ് ഐസോടോണിക് സൊല്യൂഷൻ. Two solutions are having same osmotic pressure. Same osmotic pressure ഉള്ള സൊല്യൂഷൻ പൈ വൺ പൈ ടു രണ്ടും ഈക്വൽ ആണെങ്കിൽ അവരെയാണ് that is called isotonic solution എന്ന് പറയുന്നത്. തേർഡ് വൺ ഈസ് കോൾഡ് റിവേഴ്സ് ഓസ്മോസിസ് എന്നാണ്. റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്നത് ഓസ്മോസിന്റെ ഓപ്പോസിറ്റ് ആണ്. ദ അപ്ലൈഡ് പ്രഷർ ഈസ് ഗ്രേറ്റർ ദാൻ ഓസ്മോട്ടിക് പ്രഷർ. പി ഗ്രേറ്റർ ദാൻ പൈ, പൈ ആണ് ഓസ്മോട്ടിക് പ്രഷർ സിമ്പൽ. ദാറ്റ് ഈസ് അപ്ലൈഡ് പ്രഷർ ഈസ് ഗ്രേറ്റർ ദാൻ ഓസ്മോട്ടിക് പ്രഷർ ആണെങ്കിൽ ദ പാസേജ് ഓഫ് സോൾവെന്റ് മോളിക്യൂൾ ഫ്രം സൊല്യൂഷൻ സൈഡ് ടു സോൾവെന്റ് സൈഡ് ടേക്സ് പ്ലേസ്. പാസേജ് ഓഫ് സോൾവെന്റ് മോളിക്യൂൾ from solution side to solvent side through semi-permeable membrane is called a reverse osmosis. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്ലിക്കേഷൻ ഡീസലൈനേഷൻ ഓഫ് സീ വാട്ടർ ആണ്. സീ വാട്ടറിന്റെ പ്യൂരിഫിക്കേഷൻ എന്നും നമുക്ക് അതിനെ പറയാം. ഡീസലൈനേഷൻ ഓഫ് സീ വാട്ടർ അല്ലെങ്കിൽ പ്യൂരിഫിക്കേഷൻ ഓഫ് സീ വാട്ടർ ആണ് റിവേഴ്സ് ഓസ്മോസിന്റെ ആപ്ലിക്കേഷൻ. രണ്ടാമത്തത് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഓസ്മോട്ടിക് പ്രഷറുമായിട്ട് ബന്ധപ്പെടുന്ന 200 cm³. ഓർമ്മിക്കണം, സെന്റിമീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ ML ആണ്. That is, of an aqueous solution of a protein contain 1.26 gram of protein. Osmotic pressure at 300 Kelvin is 2.57 to 10 raised to minus 3 bar. Calculate the molar mass. Abo osmotic pressure and the question one day, molar mass grand equation WBRT by pi V on. Ibide ormik and the, namak pi thandikadad bar le on. Pi the unit bar le on thandikadad R ne value 0.0831 and the liter bar Kelvin raised to minus 1 mole raised to minus 1. Anyhow, namad volume liter le kakadam, so 200 into 10 raised to minus 3. Temperature Kelvin le ആയിരിക്കണം. ഓർമ്മിക്കുന്ന യൂണിറ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ടെമ്പറേച്ചർ കെൽവിൻ, ആറിന്റെ യൂണിറ്റ് ഏതാണ് എടുക്കുന്നത് നോക്കിയിട്ട് ടെമ്പറേച്ചർ കെൽവിൻ ആയിരിക്കണം, വോളിയം ലിറ്ററും ആയിരിക്കണം. ദെൻ ഓസ്മോട്ടിക് പ്രഷറിന്റെ യൂണിറ്റ് ATML ആണെങ്കിൽ 0.0821 എടുക്കാം, ബാറിലാണെങ്കിൽ 0.0831 എടുക്കാം. ദ WBRT ബൈ പൈ വി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ആൻസർ ഈസ് 6.1 × 10⁴ g എന്ന് നമുക്ക് അതിന്റെ മോളിക്കുലർ മാസ് കിട്ടും. അടുത്തത് ഡിഫൈൻ വാൻഡ്ഹോഫ് ഫാക്ടർ എന്നുള്ളതാണ്. വാൻഡ്ഹോഫ് ഫാക്ടർ ഈസ് എ കറക്ഷൻ ഫാക്ടർ ആണ് ടു ഒബ്ടെയിൻ ആക്ച്വൽ മോളിക്കുലാർ മാസ്. ആക്ച്വൽ മോളിക്കുലാർ മാസ് കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കറക്ഷൻ ഫാക്ടറിനെയാണ് വാൻഡ്ഹോഫ് ഫാക്ടർ ഐ എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് നോർമൽ മോളാർ മാസ് ബൈ ഒബ്സർവ്ഡ് മോളിക്കുലാർ മാസ്. നോർമൽ മോളാർ മാസ് ബൈ ഒബ്സർവ്ഡ് മോളാർ മാസ് ആണ് വാൻഡ്ഹോഫ് ഫാക്ടർ, അല്ലെങ്കിൽ ഒബ്സർവ്ഡ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി ബൈ നോർമൽ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന ഡെഫിനേഷനും കൊടുക്കാം. ഇനി വാട്ട് ആർ ദ റീസൺ ഫോർ അബ്നോർമൽ മോളിക്കുലാർ മാസ്? അബ്നോർമൽ മോളിക്കുലാർ മാസിന് രണ്ട് റീസൺ ആണ്. ഒന്ന് അസോസിയേഷൻ, മറ്റൊന്ന് ഡിസോസിയേഷൻ. അസോസിയേഷൻ ഹൈഡ്രജൻ ബോണ്ടിങ് വഴി COOH ഒക്കെ വരുന്ന ഗ്രൂപ്പ് വരുമ്പോൾ അവിടെ ഡൈമർ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും. അപ്പൊ നമുക്ക് കിട്ടേണ്ട മോളിക്കുലർ മാസിന്റെ ഡബിൾ ആണ് നമുക്ക്, ആക്ച്വൽ മോളിക്കുലർ മാസിന്റെ ഡബിൾ ആണ് നമുക്ക് ഒബ്ടെയിൻഡ് മോളിക്കുലർ മാസ് ആയിട്ട് വരിക. അപ്പൊ കറക്റ്റ് ചെയ്യണമെങ്കിൽ ഐ 1/2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും, എന്നാൽ ഒറിജിനൽ വാല്യൂലേക്ക് വരാൻ വേണ്ടി പറ്റൂ. സോ ഐ എന്ന് പറയുന്നത് ലെസ് ദാൻ ആയിരിക്കും ഇൻ ദ കേസ് ഓഫ് അസോസിയേഷൻ. എന്നാൽ ഡിസോസിയേഷൻ എന്ന് പറയുന്നത് NaCl പോലെയുള്ള ചോദ്യമാണെങ്കിൽ അപ്പൊ സൊല്യൂട്ട് ആരാണെന്ന് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. അപ്പൊ NaCl പോലെയുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഡിസോസിയേറ്റ് ചെയ്തിട്ട് Na+ഉം Cl- ആയി മാറും. അപ്പോ ആക്ച്വലി കിട്ടേണ്ട വാല്യൂന്റെ ഓൾമോസ്റ്റ് പകുതി മാത്രമേ കിട്ടൂ നമുക്ക് ഒബ്ടെയിൻഡ് വാല്യൂ ആയിട്ട്. അപ്പൊ നമ്മൾ അതിന് 2 കൊണ്ട്
കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലേ ഒരു ജില്ലയ്ക്ക് വരാൻ വേണ്ടി പറ്റൂ. സോ ഐ ഗ്രേറ്റർ ദാൻ വൺ ആയിരിക്കും. അത് കംപ്ലീറ്റ് സ്ട്രോങ് ഇലക്ട്രോൺ എന്ന കേസിൽ എത്ര അയോൺസ് ഉണ്ടാവുന്നു, NaCl2 കാൽഷ്യം ക്ലോറൈഡ് CaCl2 3 അയോൺസ് ഉണ്ടാവുന്നു എന്നുള്ള നിലയിലേക്ക് ഐ വെച്ചിട്ട് നമുക്ക് ഈ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഒക്കെ കറക്റ്റ് ചെയ്യാം. പി സീറോ എ മൈനസ് പി ടോട്ടലിന്റെ പി സീറോ ഐ ഇൻ ടു കൈ ബി ഡെൽറ്റ ടി ബി ഇക്വൽ ഐ ഇൻ ടു കെ ബി ഇൻ ടു എം ഡെൽറ്റ ടി എഫ് ഐ ഇൻ ടു കെ എഫ് ഇൻ ടു എം പൈ ഇക്വൽ ടു ഐ ഇൻ ടു സി ആർ. ഐ കറക്ഷൻ ഫാക്ടർ ആണ്. അത് അസോസിയേഷനോ ഡിസോസിയേഷനോ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഐയും കൂടി വെച്ചിട്ടുള്ള ഇക്വേഷൻ വെച്ചിട്ട് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്. ആ തരത്തിലുള്ള ചില ക്വസ്റ്റ്യൻസ് കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഈ സൊല്യൂഷൻസിൽ എല്ലാ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.